ഓഫുള്ളൊരു ദിവസമാണ് എനിക്കിന്ന് പെറ്റ്സുമായി കൂടുതൽ സമയം ചിലവഴിക്കാൻ പറ്റുന്നത്. അങ്ങനെ ഒരു ഓഫുള്ള ഡേ ആണ്. കിളികളുടെ ചിലക്കലും കുഞ്ഞുങ്ങളെ അവർ ഫീഡ് ചെയ്യുന്നതും കൂടുണ്ടാക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് മനസ്സിന് കുളിർമയുന്ന കുറേ കാര്യങ്ങളാണ്. എന്നെപ്പോലെ ബേഡ്സിനെ സ്നേഹിക്കുന്ന എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കാറുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ബേഡ്സിനെ വളർത്തുന്നത്. അഡൽട്ടായിട്ടുള്ള ബേഡ്സിനെയാണ് എനിക്ക് ആദ്യം കിട്ടിയത്. ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ടാണ് ഞങ്ങൾക്കിത് സമ്മാനിച്ചത്. ഞാനുമായിട്ട് ഇണങ്ങാൻ ഇവർക്ക് ഒത്തിരി സമയം വേണ്ടി വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഇവർ വന്ന് ഇതുപോലെ ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഹാൻഡ് ഫീഡ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഇവരെ വളർത്താനുള്ള സന്തോഷവും വളർത്താനുള്ള ആഗ്രഹവും കുറച്ചും കൂടെ നമുക്ക് കൂടും. ഞാനിവിടെ പറയുന്നതെല്ലാം കേട്ടുകൊണ്ട് ഒരാളിവിടെ കിടപ്പുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ നായ്ക്കുട്ടിയാണ് അവൾ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടേക്ക് കെയർ. ബൈ.